ഇന്ന് രാവിലെ തന്നെ കണ്ട രസകരമായ ഒരു കാഴ്ചയാട്ടെ ഈ വീഡിയോയിൽ. വേറൊന്നുമില്ല, അത് ആ കാണുന്നത് നമ്മൾ ലൈഫ് ഫീഡായിട്ട് ഇട്ട് കൊടുത്ത പരലുകളാണ്. ഇന്ന് രണ്ട് ആശാന്മാരും അതിറ്റങ്ങളെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ആദ്യമൊക്കെ നമ്മൾ അധ്വാനിച്ച് തിന്നട്ടെ എന്ന് പറഞ്ഞ് നിന്നെങ്കിലും പിന്നെ നമുക്ക് പാവം തോന്നിയിട്ടാ. അങ്ങനെ ചെന്ന് വല വെച്ചിട്ട് കുറച്ച് പരലിനെ പിടിച്ചെടുത്തിട്ടാ. കിട്ടിയ പരലുമായിട്ട് അങ്ങോട്ട് ചെന്നപ്പോൾ തന്നെ അവിടെയുള്ള ശ്രമമൊക്കെ ഉപേക്ഷിച്ചിട്ട് ആശാൻ പാഞ്ഞു വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിനെ പുറത്ത് കാണിച്ചപ്പോൾ തന്നെ ഉള്ളിൽ നിന്ന് അതിനെ പിടിക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ വല്ലാണ്ട് അവരുടെ ക്ഷമ പരീക്ഷിക്കാണ്ട് നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് സ്ട്രൈക്ക് തന്നെ ഫയർ റെഡിന് മിസ്സായാലും ടൈഗർ പിന്നാലെ ചെന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒന്നിനെ നമ്മൾ ഫയർ റെഡിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഒക്കെ അപ്ഡേഷനായിട്ടും ഇതേപോലത്തെ കണ്ടന്റിനായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.